സ്വാമിയുടെ നാമനേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർമ്മിച്ചു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ശ്രീരാധാകൃഷ്ണന്റെ മംഗളാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി പ്രണാം. അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ് ഭഗവാന്റെ ശരീര അംഗങ്ങൾ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയായിട്ട് കാണുന്നു എന്നാണ് അല്ലേ. അത് ആർക്ക് വേണ്ടിയിട്ടാണ് ദേവിരാജ് രൂപത്തിന്റെ ഈ അംഗങ്ങൾ കാണിക്കുന്നത്? നവയോഗികൾക്ക് എന്നുവെച്ചാൽ ഭൗതികതയിൽ നിന്നും ഭൗതിക ഇന്ദ്രിയങ്ങളെയൊക്കെ അത്രത്തോളം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ലാത്ത പുതിയ യോഗികൾക്ക്, നവയോഗികൾ എന്നാണ് അവരെ പറയുന്നത്. നവ എന്ന് വെച്ചാൽ പുതിയ, എന്ന് വെച്ചാൽ ഭക്തിയില് അത്രത്തോളം ആഴ്ന്നിറങ്ങിയിട്ടില്ലാത്തവർക്കാണ്, അവർക്കാണ് തുടക്കക്കാർക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭൗതികമായിട്ടുള്ള വിരാട് രൂപം കാണിക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? വിരാട് രൂപത്തിന്റെ ഭഗവാന്റെ വിരാട് രൂപത്തിന്റെ ഓരോ അംഗവും എന്ന് വെച്ചാൽ ഭാഗങ്ങളും പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളായിട്ട് കാണുന്നു. പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളായിട്ട് കാണുന്നു. അതിൽ നമ്മൾ ആദ്യം ഏത് പഠിച്ചു? 14 ഗ്രഹങ്ങളെ കുറിച്ച് പഠിച്ചു. ശരി, ഭഗവാന്റെ ഏതൊക്കെ ശരീരഭാഗത്തെ അവ പ്രതിനിധാനം ചെയ്യുന്നു? 14 ലോകങ്ങൾ. പാതാളം ഏതാണ്? പാതാളം കാലിന്റെ അടിവശം. ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞോളൂ. രസാതലം ഉപ്പൂറ്റിയും കാൽവിരലുകളും രസാതല ലോകം. മഹാതലം കണങ്കാല്. തലാതലം കാൽവണ്ണയുടെ ഭാഗം. അതെ. സുതല അതായത് കാൽവണ്ണ എന്ന് പറയുമ്പോ മുട്ടിന് താഴെയുള്ള ഭാഗമാണ്, മുട്ടിന് താഴ്വശമായിട്ട് വരും. മാതാജി ഉപ്പൂറ്റി രസാതലം. അതെ, അത് പറഞ്ഞു കഴിഞ്ഞു. പാതാളം. സുതല ഞാൻ താഴെന്ന് മേളിലോട്ട് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. സുതലം കാൽമുട്ട് അല്ലെ. അതെല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കി വെച്ചോളൂ. വിതലം വിതലവും കാലിന്റെ അതില് വിതലം എന്ന് പറയുന്നത് തുടയുടെ മുട്ടിന് തൊട്ട് മുകൾ വരെയുള്ള ഭാഗം. മുട്ടിന് തൊട്ട് മുകൾ വരെ എന്ന് വെച്ചാല് തൈസിന്റെ താഴത്തെ ഭാഗം എന്നാണ്. അതല എന്ന് പറയുമ്പോ ഏതാണ്? തുടയുടെ മുകൾ ഭാഗം, തുടയുടെ തന്നെ മുകൾ ഭാഗം. മറ്റത് തുടയുടെ താഴ്ഭാഗം. അതാണ് വിതല, അതല. പിന്നെ മഹീതല എന്ന് പറയുന്നത് എന്താണ്? മഹീതല എന്ന് പറയുന്നത് എന്താണ്? നരലോകം, ഭൂമി. നമ്മുടെ ഭൂമി അല്ലേ. അടുത്ത ഭുവർ ലോകം. പൊക്കൾ. അതെന്ന് പറഞ്ഞാൽ ശൂന്യാകാശം, ഔട്ടർ സ്പേസ് എന്നാ പറയുന്നത്. ശൂന്യാകാശം, ആകാശത്തിന് മേളിലുള്ള ശൂന്യാകാശം. സ്വർഗം, മഹർലോക, കഴുത്ത് അല്ലെ. ജനലോക, വായും മുഖവും പറയും. തപലോകം, സത്യലോകം, അത് നമ്മൾ കർമ്മേന്ദ്രിയങ്ങളെയും ഒക്കെ പഠിച്ചു അല്ലെ. കർമ്മേന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചും പഠിച്ചു അല്ലെ കുറച്ച്.
അതിൽ ഏത് ശ്ലോകം നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹരേ കൃഷ്ണ 29. 29 അല്ലേ? എത്ര ഇതാണ് പഠിക്കേണ്ടല്ലോ. നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രാദയോ ബാഹവ ആഹുരസ്ര കർണോ ദിശോദമമുഷ്യ ശബ്ദഃ നാസോ പരമസ്യ നാസേ കാനോസി ഗന്ധോ മുഖമഗ്നിരുദ്ധഃ. മാതാജി 29ന്റെ പാരഗ്രാഫ്, രണ്ടാമത്തെ പാരഗ്രാഫ്. വിരാട് പുരുഷ ധാരണയിൽ ഇതല്ലേ പരമപുരുഷന്റെ വിരാട് രൂപം അവിടെ. വിരാട് വിരാട് പുരുഷ ധാരണയിൽ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ അമാനുഷിക രൂപത്തിൽ അതിശാധികാരം നടത്തുന്ന സർവ്വദേവന്മാരും നിയന്ത്രണ അധികാരം പുലർത്തുന്ന സകല ജീവസത്തകളും ഉൾക്കൊള്ളുന്നതായി പറയുന്നു. അപ്പൊ വിരാട് പുരുഷന്റെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ധാരണയെ കുറിച്ചാണ് അല്ലെ? ധാരണ ആശ്രയ അല്ലെ? ധാരണ ആശ്രയ, ധാരണയ്ക്ക് വിഷയമായിട്ട് ഭവിക്കുന്ന വിരാട് പുരുഷന്റെ ശരീരഭാഗങ്ങളെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അതായത് പ്രകൃതിയില് വിരാട് പുരുഷൻ എന്ന് പറയുമ്പോ അത് പ്രകൃതിയും കൂടെ പെടുന്നു അല്ലെ? അങ്ങനെ അപ്പൊ ആ ധാരണയിൽ വിരാട് പുരുഷ ധാരണയിൽ അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരം ആണ് ഇവിടെ പറയുന്നത്. സ്ഥൂലം എന്ന് വെച്ചാൽ ബാഹ്യമായിട്ടുള്ള അല്ലെ, നമ്മൾ പ്രകൃതിയിൽ കാണുന്നതാണ്. അതിനെയാണ് സ്ഥൂലം എന്ന് വെച്ചാൽ 24 ഘടകങ്ങളിൽ. ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്തോളൂ മാതാജി. അപ്പൊ 24 ഘടകങ്ങളില് 3 ഘടകങ്ങളെ സൂക്ഷ്മമായിട്ടുള്ളൂ, ബാക്കി 21 സ്ഥൂലമാണ് അല്ലെ? അപ്പൊ ആ സ്ഥൂലം അതായത് പ്രകടമായിട്ടുള്ളത്, നമുക്ക് കാണാൻ പറ്റുന്നത്, ബാഹ്യമായിട്ടുള്ള, മറ്റത് ആന്തരികമാണ് സൂക്ഷ്മം എന്ന് പറയുമ്പോൾ. അപ്പൊ ആ സ്ഥൂലമായിട്ടുള്ള അമാനുഷിക രൂപത്തിൽ, നമുക്ക് ദർശിക്കാൻ കഴിയുന്ന അമാനുഷിക രൂപത്തിൽ കൂടുതൽ ദർശിക്കുന്ന ആരാണ്? നവയോഗികളോ അല്ലെങ്കിൽ ആരാണ്? അസുരന്മാരൊക്കെയാണ് അല്ലെ? ശരിക്കും ഭക്തിയിൽ വന്നവര് ഇതിനെ ശ്രദ്ധിക്കുന്നില്ല, വിരാട് പുരുഷനെ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് പരമാത്മാവോ അല്ലെങ്കിൽ ഭഗവാനോ ആണ് അവര് ധ്യാനിക്കുക. അപ്പൊ അതില് ഈ അമാനുഷിക രൂപത്തില് അതീശാധികാരം നടത്തുന്ന എന്ന് വെച്ചാല് ഈ ഭൂമിയിലെ ഓരോ കാര്യങ്ങൾക്കും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇന്ദ്രൻ ഇന്നത്, വായു ഭഗവാൻ ഇന്നത്, അഗ്നി ഭഗവാൻ ഇന്നത് അല്ലെ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതാണ് അതീശാധികാരം എന്ന് പറഞ്ഞത്. അവരെല്ലാം അതിന്റെ അധീശന്മാരാണ്, അധിപന്മാരാണ്. അങ്ങനെ ഓരോന്നിന്റെ അധികാരം കൊടുത്തിട്ടുള്ള സർവ്വദേവന്മാരും ഇവിടെ കാണുന്നു, ഈ വിരാട് പുരുഷ ധാരണയിൽ വരുന്നു. അതേപോലെ തന്നെ നിയന്ത്രണ അധികാരം പുലർത്തുന്ന സകല ജീവസത്തകളും അതിൽ ഉൾക്കൊള്ളുന്നു. അപ്പൊ അതായത് ഉയർന്ന സ്ഥാനമാനങ്ങളുള്ള അല്ലെങ്കിൽ ജീവസത്തകളില് അവർക്ക് ശക്തികൾ നൽകിയിട്ടുണ്ട് അല്ലെ? അങ്ങനെ ശക്തികളുള്ള, അതാണ് നിയന്ത്രണാധികാരം പുലർത്തുന്ന. അവരെയും നമുക്ക് ഇതിൽ കാണാം. ദേവന്മാരും അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ആരായിരിക്കും? മുനിമാരോ സന്യാസിമാരോ ഒക്കെ അതിൽ പെടും അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരും ദിക്പാലകന്മാർ എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അവരെല്ലാം ഓരോ ദിക്കിന്റെ അധിപന്മാർ അല്ലെ? അപ്പൊ അവരെയെല്ലാം ഇതില് കാണാനായിട്ട് സാധിക്കുന്നു. ഒരു ജീവസത്തയുടെ സുസൂക്ഷ്മമായ അംശം പോലും അധികാരപ്പെടുത്തപ്പെട്ട ഭഗവത് കർത്തൃത്വത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. അതായത് ജീവസത്തയുടെ സുസൂക്ഷ്മമായ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂക്ഷ്മ ശരീരം അല്ലെ? അപ്പൊ അതും ഏതിൽ പെടുന്നു എന്നാണ്? ഈ ഭഗവത് കർത്തൃത്വത്തിൽ അതിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ വിരാട് പുരുഷൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്നാണ്. ഈ ഭൗതിക പ്രകൃതിയിലുള്ള സ്ഥൂലവും സൂക്ഷ്മവുമായ എല്ലാത്തിനെയും ആര് നിയന്ത്രിക്കുന്നു? ഈ വിരാട് പുരുഷന്റെ നിയന്ത്രണത്തിൽ വരുന്നു, അല്ലെങ്കിൽ വിരാട് പുരുഷനിൽ അതെല്ലാം ഉൾക്കൊള്ളുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ദേവന്മാരെല്ലാം ഉൾപ്പെടുന്നതാകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ബൃഹത്തായ ആദിഭൗതിക രൂപഭാവത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മജ്ഞാനപരവും അതീന്ദ്രിയവും ശാശ്വതവുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തിലോ ആരാധിക്കുന്നത് വൃക്ഷച്ചുവട്ടിൽ പകരുന്ന ജലം വൃക്ഷത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങൾക്കും
ഊർജം പകരുന്നത് പോലെ ദേവന്മാരെയും മറ്റെല്ലാ അവിഭാജ്യ ഘടകങ്ങളെയും പ്രസാദിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെ പ്രേരിപ്പിക്കുന്നു വെച്ചാൽ പ്രീതിപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ നേരത്തെ തന്നെ ഈ ഉപമ പറയും അല്ലെ, വൃക്ഷ ചുവട്ടിലാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത് എന്നുള്ള കാര്യം മുമ്പേ പറയാറുണ്ട് അല്ലെ പ്രഭാതം. അപ്പൊ നമ്മളിവിടെ വൃക്ഷ ചുവട്ടില് വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന, വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും കിട്ടുന്നത് പോലെ വിരാട് രൂപത്തിന്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ, ആരാധിക്കുകയാണെങ്കിൽ എല്ലാ ദേവന്മാർക്കും അതിന്റെ ഫലം, എല്ലാ ദേവന്മാരിൽ നിന്നും കിട്ടേണ്ട ഫലം നമുക്ക് കിട്ടാം. അപ്പൊ നമ്മൾ വരുണനെ ആരാധിച്ച് ഏതാണ് ഇന്ദ്രനെ ആരാധിച്ച് മഴ പെയ്യിക്കുന്ന, അല്ലെങ്കിൽ വരുണ ഭഗവാൻ നമുക്ക് ജലം ആവശ്യത്തിന് കിട്ടാനായിട്ട്, അഗ്നിദേവൻ അഗ്നി കിട്ടുന്നതിന് വേണ്ടി, വായുദേവൻ വായു കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സരസ്വതി ദേവി നമുക്ക് എന്താണ് പഠനം വിദ്യ നൽകുന്നതിന് വേണ്ടി. അപ്പൊ ഓരോരുത്തരെയും നമ്മൾ ആരാധിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആരാധിച്ചാൽ മതി, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ചാലോ അല്ലെങ്കിൽ നവയോഗികൾ ധ്യാനിച്ചാലോ മതി, വിരാട് രൂപത്തെ ധ്യാനിച്ചാലോ മതി. കാരണം എന്താണ്, എല്ലാ സൂക്ഷ്മ സ്ഥൂല അംശങ്ങളും ഏതിൽ പെടുന്നു? അംശം എന്ന് പറയുമ്പോൾ ദേവന്മാരും അല്ലാത്ത എല്ലാ പേരും, അതായത് നമ്മൾ ആരാധിക്കുന്ന എല്ലാ പേരും ഏതിൽ ഉൾപ്പെടുന്നു? ഈ വിരാട് രൂപത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനിലോ ഉൾപ്പെടുന്നു അല്ലെ, കുടികൊള്ളുന്നു. അപ്പൊ അവരെ എല്ലാം ധ്യാനിച്ച് ആരാധിച്ച് നമുക്ക് കിട്ടേണ്ട പ്രസാദം ആരെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി? ശ്രീകൃഷ്ണ ഭഗവാനെയോ അല്ലെങ്കിൽ വിരാട് രൂപത്തെയോ. വിരാട് രൂപം എന്ന് പറയുമ്പോൾ ഭൗതികമാണ്, താൽക്കാലികമാണ്. എന്നാലും ഭഗവാനിൽ ശ്രദ്ധ ഊന്നാൻ സാധിക്കാത്ത പുതുതായിട്ടുള്ളവർക്ക് വിരാട് രൂപത്തെ ധ്യാനിച്ചാല് എല്ലാ ഫലവും കിട്ടും. ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ ഫലം അവിടെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രം മതി കിട്ടും. തൽഫലമായി ഭഗവാന്റെ സർവ്വവ്യാപ്തമായ ബൃഹത് രൂപം ആരാധിക്കുന്നത് ഒരുവനെ ഒരു ഭൗതികവാദിയെ പോലും ശരിയായ പാതയിലേക്ക് നയിക്കുന്നു. ഇപ്പൊ വിരാട് രൂപത്തിലെ ഭൗതികവാദികൾ ഭൗതികം അതിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, ഏതിൽ വിശ്വസിക്കുന്നില്ല? ആത്മാവിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. അപ്പൊ അവര് ഈ ഭൗതികവാദികൾ ഭൗതികമായിട്ടുള്ള ഈ ഘടകങ്ങളെ ആരാധിച്ചാലും ക്രമേണ അത് ഏത് തന്നെയാണ്? അത് ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് അല്ലെ. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് അത് ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമാകും. മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമാകും ഭൗതികവാദികൾ വിരാട് രൂപത്തിന്റെ ഓരോ ഭാഗത്തെയും ആരാധിച്ചാൽ, അതായത് ഭൗതിക വസ്തുക്കളെ ആരാധിച്ചാലും, ഭൗതിക പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളെ ആരാധിച്ചാലും ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമായിട്ട് മാറും. അതുകൊണ്ട് ക്രമേണ അവർക്ക് എന്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്? അവർക്ക് മോചനത്തിന്റെ പാത തെളിഞ്ഞു കിട്ടാനുള്ള സാധ്യത വരുന്നു. ഒരുവന് വ്യത്യസ്തമായ ആഗ്രഹ പൂർത്തീകരണത്തിന് അനേകം ദേവന്മാരെ ഉപാസിക്കുന്നതിലൂടെ തെറ്റായി നയിക്കപ്പെട്ട ആപത്ത് ക്ഷണിച്ചു വരുത്തേണ്ട കാര്യം ആവശ്യമില്ല. യഥാർത്ഥ അസ്തിത്വം അഥവാ സത്ത സ്വയം ഭഗവാനാണ്. സർവ്വതും അദ്ദേഹത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതാകയാൽ മറ്റെല്ലാം കാൽപ്പനികമാണ്, അല്ലെങ്കിൽ അയഥാർത്ഥ്യങ്ങളാണ്. അപ്പൊ റിയൽ എന്ന് പറയുന്നത് ഒറിജിനൽ അല്ലെ, റിയൽ എന്ന് പറയുന്നത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. മറ്റതെല്ലാം ഭഗവാന്റെ അംശങ്ങളായിട്ട് വരുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം, സാങ്കല്പിക, അവർക്കാണ് കൂടുതൽ ശക്തി എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. അത് വെറും ഇമാജിനേഷൻ ആണ് അല്ലെ. ഭഗവാന്റെ ശക്തി അവർക്ക് പകർന്നു കൊടുക്കുന്നതാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ നേരിട്ട് നമുക്ക് കിട്ടേണ്ടത് ആരിലൂടെ കിട്ടും? ചിലപ്പോ നമ്മൾ മറ്റു ദേവന്മാരെ ആരാധിക്കുമ്പോൾ കിട്ടും. അപ്പൊ നമ്മൾ ഇതാണ് നേരിട്ട് മൂക്കി തൊടുന്നതാണോ നല്ലത്, തല ചുറ്റി മൂക്കി തൊടുന്നതാണോ നല്ലത്? അപ്പൊ നേരിട്ട് നമ്മൾ മൂക്കിൽ തൊടുന്നതാണ് നല്ലത് അല്ലെ. അപ്പൊ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതായാൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും. ഓരോന്നിനും ഓരോ ദേവന്മാരെ ആരാധിക്കേണ്ട കാര്യമില്ല, എല്ലാം ഒരാളിൽ തന്നെ നിലകൊള്ളുന്നു. അതുകൊണ്ട് ആ ആളിനെ മാത്രം ആരാധിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 29ാമത്തെ ശ്ലോകത്തില് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്നാൽ ഭഗവാന്റെ കരങ്ങളാണ് ദേവന്മാരും, ഇന്ദ്രന്റെ നേതൃത്വത്തിൽ വരുന്ന എല്ലാ ദേവന്മാരും ഭഗവാന്റെ കരങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ 29 മുതൽ 30 ഉള്ള 29ാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. ഇതിലെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും കരങ്ങളായിട്ടാണ് ദേവന്മാരെ കണക്കാക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് ബാഹ്യമായ നമ്മുടെ ചെവിയില്ലേ, നമ്മൾ പുറത്ത് കാണുന്ന ചെവി ദേവതകളെ പ്രതിനിധാനം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ ശബ്ദം കേൾക്കുന്ന ശരിക്കുള്ള ഒരു ഓർഗൻ ഉണ്ടല്ലോ അല്ലെ, അതല്ല ശരിക്കുള്ള ചെവി. ആ ചെവിയെ ശബ്ദം എന്ന ഏതാണ് ഇന്ദ്രിയ വിഷയം അല്ലെ, ശബ്ദം ഇന്ദ്രിയ വിഷയമായിട്ട് കണക്കാക്കുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്ന മൂക്ക്, പുറമേ കാണുന്ന മൂക്ക് അശ്വിനി കുമാരന്മാരായിട്ട് ശരിക്കും നമ്മളത് മൂക്ക് കൊണ്ട് നമ്മുടെ പ്രവർത്തനം എന്താണ്, ഗന്ധം എടുക്കുകയാണ് അല്ലെ, മണം പിടിക്കുകയാണ് അല്ലെ. ആ മണം പിടിക്കുന്നത് ഏതാണ്, ആ അത് ശരിക്ക് സൂക്ഷ്മ ആയിട്ടുള്ള മൂക്കാണ്. മറ്റേതേതാണ്, സ്ഥൂലമാണ്. നമ്മൾ ഈ പുറമെ കാണുന്നത് സ്ഥൂലമാണ്. അതുകൊണ്ടല്ല ശരിക്കും എടുക്കുന്നത്, അതിനുള്ളിലുള്ള സാധനം കൊണ്ടാണ് നമ്മൾ ശരിക്കും ഗന്ധം എടുക്കുന്നത് അല്ലെ. അപ്പൊ ഉള്ളിലുള്ളത് നമ്മൾ കാണുന്നില്ല, അത് സൂക്ഷ്മമായിട്ടുള്ള മൂക്കായിട്ട് കാണുന്നു. അതാണ് ശരിക്കും ഗന്ധം എന്ന് പറയുന്നത്. ഗന്ധവും നമ്മുടെ ഒരു ഇന്ദ്രിയ വിഷയമായിട്ട് വരുന്നത് അല്ലെ. ശബ്ദവും പിന്നെ ഗന്ധവും എല്ലാം ഇന്ദ്രിയ വിഷയങ്ങളായിട്ട് നമ്മൾ പഠിച്ചു. പിന്നെ വായ് എന്ന് പറയുന്നത് ഏതാണ്, അഗ്നിയാണ്. ജ്വലിക്കുന്ന അഗ്നിയായിട്ടാണ് വായ കണക്കാക്കുന്നത്. ഇപ്പൊ നമ്മൾ വായിൽ എന്തിട്ടാലും അങ്ങോട്ട് പോകും അല്ലെ, ആ അഗ്നിയാണ്. അപ്പൊ ആ അഗ്നിയായിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്, വായ കണക്കാക്കുന്നത്. അപ്പൊ ഈ 29ാമത്തെ ശ്ലോകത്തില് ഇത്രയും കാര്യങ്ങളും കൂടെ അതിൽ പെടുന്നുണ്ട്. കൃഷ്ണ ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൗദക്ഷിണേ ചക്ഷുരദ്ഭുതപദംഗഃ പക്ഷ്മാണി വിഷ്ണോ രഹനീയുഭേ ച തദ്രുവിജൃംഭ പരമേഷ്ടി ദിക്ഷ്ണ്യ ആഘോസ്യ താലു രസ ഏവ ജിഹ്വ. ദൗരക്ഷിണി ചക്ഷുർ അഭൂത്പതംഗ, അഭൂതാണ്, അഭൂത്പതംഗ പക്ഷ്മാണി വിഷ്ണോരഹനി ഉഭേ ച തദ്ഭൂവിജൃംഭ പരമേഷ്ടി ദിക്ഷ്ണ്യ ആഭോ അസ്യ താലു രസ ഏവ ജിഹ്വ. അറിയാൻ വായിച്ചോളൂ. ഇവിടെ ഓരോ പേരുകളാണ് വരുന്നത്. ഹരേ കൃഷ്ണ, വായിച്ചോളൂ ആരെങ്കിലും. ദൗരക്ഷിണി ചക്ഷുർ അഭൂത്പതംഗഃ പക്ഷ്മാണി വിഷ്ണോ രഹനി ഉഭേ ച തദ്ഭ്രൂഭൃജംബ പരമേഷ്ടി ദിഷ്ണ അഭോസ്യ താലു രസ ഏവ ജിഹ്വ. ആബോസ്യ അല്ലെ, ആബോസ്യ താലു രസ ഏവ ജിഹ്വ. പദാനുപദാർത്ഥ ശീലപ്രഭാതക്ക് ജയം. ദൗ എന്ന് പറയുന്നത് ബഹിരാകാശ മണ്ഡലം. അക്ഷിണി നേത്രഗോളങ്ങൾ. ചക്ഷുഹു നേത്രങ്ങളുടെ ഇന്ദ്രിയങ്ങൾ. അഭൂത് അത് അപ്രകാരമായി തീർന്നു. പതംഗ സൂര്യൻ. പക്ഷ്മാണി കൺപോളകൾ. വിഷ്ണു ദിവ്യോത്തമ പുരുഷനായ ശ്രീ വിഷ്ണുവിന്റെ. അഹനി രാവും പകലും. ഉഭയ രണ്ട് ചവും. അത് അദ്ദേഹത്തിന്റെ പുരികങ്ങൾ. വിജൃംഭ ചലനങ്ങൾ. പരമേഷ്ടി പരമസത്ത ബ്രഹ്മാവ്. ദിക്ഷ്ണ്യം പദവി. ആബഹ ജലദേവനായ വരുണൻ. അസ്യ അദ്ദേഹത്തിന്റെ താലു അണ്ണാക്ക്. രസ ചാറ്. ഏവ തീർച്ചയായും. ജിഹ്വ നാക്ക്. അപ്പൊ വീണ്ടും ഓരോ അവയവങ്ങളെ കുറിച്ച് ഇവിടെ പറയാണ്. അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളും ഒക്കെ അതിൽ പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ വിവർത്തനം ഭാവാർത്ഥ ശീലപ്രഭാതക്ക് കാഴ്ച ശക്തിയായി അനന്തമായ ബഹിരാകാശ മണ്ഡലം അദ്ദേഹത്തിന്റെ കൺകുഴികളും നേത്രഗോളങ്ങൾ സൂര്യനും. ഇപ്പൊ ബഹിരാകാശ മണ്ഡലം എന്താണ്, കൺകുഴികളാണ്. നേത്രഗോളങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ കണ്ണിലുള്ളത് അല്ലെ, അത് സൂര്യനായിട്ടും. അദ്ദേഹത്തിന്റെ കൺപോളകൾ രാവും പകലും. അപ്പൊ നമ്മൾ അടയ്ക്കുമ്പം രാവ്, തുറക്കുമ്പോ പകല് അല്ലെ, വെളിച്ചവും ഇരുട്ടും അല്ലെ. അതുകൊണ്ടാണ് കൺപോളകൾ തുറന്നു അടച്ചിരിക്കുന്നതുകൊണ്ട് രാവും പകലും. അദ്ദേഹത്തിന്റെ പുരികങ്ങളുടെ ചലനങ്ങളിൽ ബ്രഹ്മാവും അതുപോലെയുള്ള ബ്രഹ്മാവെന്ന് പറഞ്ഞപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്, സൃഷ്ടികർമ്മം നടത്തുന്നയാളല്ലേ, ചലനാത്മകമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നയാളാണ്. അതുപോലെ ഉള്ള ഉത്തമ ദേവന്മാരും വസിക്കുന്നു ഇവിടെ പുരികങ്ങളിൽ. അദ്ദേഹത്തിന്റെ അണ്ണാക്ക് താലു ജലദേവനായ വരുണനും. നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്തയുമാകുന്നു. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് പറയുന്നത്?
കൺപോള എന്തായിട്ട് പറയുന്ന കൺപോളയല്ല കൺകുഴികൾ അല്ലെ. അത് നമ്മള് പിറ്റ് നമുക്കറിയാലോ, കുഴി. അതെന്തായിട്ട് വരുന്ന ഔട്ടർ സ്പേസ് എന്ന് പറയുന്ന ബഹിരാകാശ മണ്ഡലം അതായിട്ട് പറയുന്നുണ്ട്. പിന്നെ കണ്ണിലെ ഗോളങ്ങൾ സൂര്യനായിട്ട് പറയുന്നു. പിന്നെ നമ്മളെ കൺപോളകൾ എന്തായിട്ട് പറയുന്നു, രാത്രിയും പകലും രാവും പകലും ആയിട്ട് വരുന്നു. പുരികങ്ങളുടെ ചലനങ്ങൾ എന്തായിട്ട് പറയുന്നു, ബ്രഹ്മാവിന്റെ ഇരിപ്പിടം ആയിട്ടാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ അതേപോലെയുള്ള ദേവൻ എന്ന് വെച്ചാൽ ബ്രഹ്മാവ് ഏറ്റവും ഉത്തമനായിട്ടുള്ള ദേവൻ ബ്രഹ്മാവല്ലേ. അദ്ദേഹത്തിന്റെ ഇരിപ്പിടമായിട്ടാണ് ഇതിനെ പറയുന്നത്, പുരികങ്ങളെ പറയുന്നത്. ആരുടെയാണ് ഇതെല്ലാം വിരാട് രൂപത്തിന്റെയാണ്. എന്നുവെച്ചാൽ ഇതെല്ലാം വിരാട് രൂപത്തിൽ ഉൾക്കൊള്ളുന്നു എന്നാണ്. പിന്നെ ഏതാണ് ഭഗവാന്റെ അണ്ണാക്ക്, താലു. അത് ഏതാണ് അണ്ണാക്ക്, നമുക്കറിയാം ഉള്ളിലിരിക്കുന്നത് അല്ലേ. അപ്പൊ ജലദേവനായ വരുണനാണ്. നാവിന്റെ അപ്പുറമാണ് അണ്ണാക്ക് വരിക അല്ലെ. അപ്പൊ നാവ് സർവ്വതിന്റെയും രസം, അതായത് ടേസ്റ്റ് അല്ലെ, ജ്യൂസ് ഓഫ് എല്ലാത്തിന്റെയും ജ്യൂസ് എന്നാണ് പറയുന്നത്. അതാണ് സത്ത എന്ന് പറയുമ്പോൾ ജ്യൂസ്. അപ്പൊ രസം, ടേസ്റ്റ് അല്ലെങ്കിൽ ഏതാണ് ജ്യൂസ്, അതാണ് ഏതായിട്ട് വരുന്നത് നാവ്. അപ്പൊ നാവിന്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യമില്ലാത്ത ഭക്ഷണം എല്ലാം കഴിക്കുന്നത് അല്ലെ. അപ്പം ഇത് വിരാട് രൂപത്തിന്റെ ഭാഗമായിട്ട് ആര് കാണുന്നു, നവയോഗികൾ കണ്ട് ഭഗവാനെ വിരാട് രൂപത്തിനെ ആരാധിക്കുന്നു എന്നാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഈ ശ്ലോകത്തിൽ സൂര്യനെ ചിലപ്പോൾ നേത്രഗോളമായും ചിലപ്പോൾ അനന്തമായ നഭോമണ്ഡലമായും ചിത്രീകരിച്ചിരിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് പരസ്പര വൈരുദ്ധ്യമായി അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങൾക്ക് സാമാന്യ ബുദ്ധിക്ക് ഇടമില്ല. നാം നിശ്ചയമായി ശാസ്ത്ര വർണ്ണനകളെ അതേപടി സ്വീകരിച്ച് അംഗീകരിക്കണം. അപ്പൊ ഇവിടെ സൂര്യനെ നേത്രഗോളമായിട്ട് തന്നെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് പറയുന്നത്. കൂടാതെ സാമാന്യ ബുദ്ധിയെ അവഗണിച്ച് വിരാട് രൂപ വിന്യാസത്തിൽ കൂടുതൽ ഏകാഗ്രമാകണം. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ കുറെ പ്രോസ് ആൻഡ് കോൺസ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് നമ്മൾ വിചാരിക്കുക അല്ലെ, അങ്ങനെ ചിന്തിച്ച് ഇതൊക്കെ തെറ്റല്ലേ, അത് ശരിയാണ് എന്നൊക്കെ നമ്മൾ സമർത്ഥിക്കാനും അന്വേഷിക്കാനും ഒക്കെ പോകും. അതൊന്നും വേണ്ട. പിന്നെ എന്താ വേണം, ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യം അതേപോലെ വിശ്വസിച്ച് വിരാട് രൂപവിന്യാസത്തിൽ നമ്മൾ കൂടുതൽ ഏകാഗ്രമാക്കണം. എന്ന് വെച്ചാൽ ഭൗതികതയില് നമ്മൾ മുഴുവൻ അതിൽ നിന്ന് വിട്ടു പോയിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടും നവയോഗികൾക്കും വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും ഭക്തിയിൽ വന്നിട്ടുള്ളവർക്ക് ഇത് ബാധകമല്ല. അവർക്ക് പരമാത്മാവിനെയോ ഭഗവാനെ തന്നെ ധ്യാനിക്കാനായിട്ട് സാധിക്കും. ആ തലത്തിൽ എത്തിയിട്ടില്ലാത്തവർ വിരാട് രൂപത്തില് രൂപവിന്യാസം എന്ന് വെച്ചാൽ ഈ പറഞ്ഞതെല്ലാം വിരാട് രൂപത്തിലുണ്ട്. അപ്പൊ അതില് വിന്യസിക്കുക എന്ന് വെച്ചാൽ വിസ്തൃതമായിട്ട് വ്യാപിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമാന്യ ബുദ്ധി സർവ്വത അപൂർണമാണ്. നമ്മുടെ ബുദ്ധി എപ്പോഴും എന്താണ്, അപൂർണമാണ്. അതേസമയം ശാസ്ത്രങ്ങളിലെ വർണ്ണനകൾ സർവ്വത പരിപൂർണവും സൂക്ഷ്മവും കുറ്റമറ്റതും ആകുന്നു. അപ്പോൾ നമ്മൾ ശാസ്ത്രങ്ങളിൽ പറയുന്ന വേദങ്ങളിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും സൂത്രങ്ങളിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുക. കാരണം എന്താണ്, അത് അത്രയും ബുദ്ധിയുള്ള ആചാര്യന്മാരാൽ രചിക്കപ്പെട്ടതാണ് അല്ലെ. അപ്പൊ സാമാന്യ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള ആളുകളാണത് രചിച്ചിട്ടുള്ളത്. എന്തെങ്കിലും വിരുദ്ധമുണ്ടെങ്കിൽ അത് നമ്മുടെ അപൂർണത അഥവാ ന്യൂനതയാകുന്നു. അപ്പൊ നമുക്ക് ഏതെങ്കിലും ശരിയായിട്ട് ഗ്രഹിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ അതെന്താണ്, നമ്മുടെ കുഴപ്പമാണ്, നമ്മുടെ ബുദ്ധി കുറവ് കൊണ്ടാണ് അത് സാധിക്കുന്നത്, അങ്ങനെ വരുന്നത്. അല്ലാതെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ ശാസ്ത്രങ്ങളുടേതല്ല അപൂർണത അല്ലെങ്കിൽ തെറ്റ് അല്ലെങ്കിൽ വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ അത് നമ്മുടേതാണ്, ശാസ്ത്രങ്ങളുടേതല്ല. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. വേദവിജ്ഞാനത്തെ സമുപസ്ഥിതമാക്കേണ്ട വ്യവസ്ഥാപന ആണിത്. അപ്പൊ നമ്മൾ വേദവിജ്ഞാനത്തെ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു രീതി ഇതാണ്. എന്ന് വെച്ചാൽ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതേപടി വിശ്വസിക്കുക, അതിന് നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 31.
ഛന്ദാംസി നന്ദസ്യ ശിരോ ഗൃണന്തി ദ്രംഷ്ടായമസ്നേഹകലാ ദ്വിജാനീം ഹാസോ ജനോന്മാദകരീജമായ ദുരന്ത സർഗോ യദപാംഗമോക്ഷഃ. ചന്ദാംസ്യം ചന്ദാംസനം ഇതാണ് ചന്ദാസ്യാനന്ദസ്യ ശിരോ ഗൃണന്തി ദ്രംഷ്ടായമസ്നേഹകലാ ദ്വിജാനീം ഹാസോ ജനോന്മാദകരീജ മായ ദുരന്ത സർഗോ യദപാംഗമോക്ഷഃ. അല്ലെങ്കിൽ ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. വായിക്കണോ? ചന്ദാംസ്യനന്ദസ്യ ശിരോ ഗൃണന്തി ദ്രഷ്ടായമസ്നേഹകലാതിജാനി ഹാസോ ജനോന്മാദകരീചമായ ദുരന്ത സർഗോ യദപാംഗമോക്ഷഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശില പ്രഭാതർക്ക് ചന്ദാംസി വേദമന്ത്രങ്ങൾ അനന്തസ്യ പരമോന്നതന്റെ ശിരഃ മസ്തിഷ്കീയ മാർഗം ഗൃണന്തി അവർ പറയുന്നു. ദ്രംഷ്ടകൾ യമഹ യമരാജാവ് സ്നേഹകല ദ്വിജാനി പല്ലുകൾ ഹാസം മന്ദഹാസം ജന ഉന്മാദകരി അതിരേകമായി പ്രലോഭിക്കുന്ന ഉന്മാദ ചിത്തരാക്കുന്ന കൂടി മായിക ശക്തി ദുരന്ത അധകരിക്കാത്ത സർഗ ഭൗതിക സൃഷ്ടി യത് അഭാംഗ ആരുടെ കടാക്ഷം മോക്ഷ വീക്ഷണം. അപ്പൊ ഇവിടെയും അടുത്ത കുറെ കാര്യങ്ങൾ തന്നെയാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥ ശീല പ്രഭാതർക്ക് വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോമാർഗവും പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായ യമൻ അദ്ദേഹത്തിന്റെ ദ്രംഷ്ടകളും പല്ലുകളല്ലേ കൂർത്ത പല്ലുകള് സ്നേഹകല അദ്ദേഹത്തിന്റെ ദന്തങ്ങളും അദ്ദേഹത്തിന്റെ മന്ദഹാസം മായിക വശീകരണ ശക്തി അഥവാ അത്യന്തം പ്രലോഭിപ്പിക്കുന്ന മായാമയ ഭൗതിക ശക്തിയുമാകുന്നു. അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം നിർമ്മിതിയും ആകുന്നു. കടാക്ഷം കൊണ്ടാണ് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചത് അല്ലെ. അപ്പൊ അതാണ് മഹത്തത്വത്തില് കടാക്ഷം കൊണ്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ടാണ് കടാക്ഷ വീക്ഷണം എന്ന് വെച്ചാൽ നോക്കുക അല്ലെ, കണ്ണുകൊണ്ടുള്ള നോട്ടം വിശ്വനിർമ്മിതിയും ആകുന്നു. അഥവാ ഈ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടിയും ആകുന്നു. ഇവിടെ ഓരോന്നും വീണ്ടും പറയുന്നു. വേദങ്ങൾ എന്താണെന്നാണ് പറയുന്നത്? വേദമന്ത്രങ്ങൾ വേദിഹിംസ് എന്താണെന്നാ പറയുന്നത്? ശിരോമാർഗം എന്നാണ്. സെറിബ്രൽ പാസേജ് എന്നാണ് പറയുന്നത്. സെറിബ്രൽ പാസേജ് ആണ് അത്. പിന്നെ അടുത്ത് പറയുന്നത് ഏതാണ്? പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായ യമൻ അദ്ദേഹത്തിന്റെ ദ്രംഷ്ടകള്. അപ്പൊ യമൻ ആരാണ്? പല്ലുകളായിട്ടാണ് കണക്കാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത് സ്നേഹകല അദ്ദേഹത്തിന്റെ ദന്തങ്ങളാണ്. ദന്തങ്ങൾ. അപ്പൊ ദന്തകല എന്ന് പറഞ്ഞ 2 വരി പല്ലുകളാണ്. 2 വരി പല്ലുകളില്ലേ? നമുക്ക് 2 വരി പല്ലില്ലേ? പല്ലുകളെയാണ് ദന്തകല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദന്തകല അത് എന്താണ്? 2 വരി പല്ലുകൾ. അത് അദ്ദേഹത്തിന്റെ ദന്തങ്ങളാണ്. അദ്ദേഹത്തിന്റെ മന്ദഹാസം നമ്മളെ വശീകരിക്കുന്നതാണ്. അല്ല നമുക്ക് ചിത്രം കാണുമ്പോ തന്നെ നമുക്ക് അറിയാം അല്ലെ, മായയാണ്. മായ ശക്തിയാണ്. അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം ഗ്ലാൻസ് എന്ന് പറയുന്നത് വിശ്വനിർമ്മിതിയും ആകുന്നു. അതായത് ഭഗവാൻ ഈ ഭൗതിക സൃഷ്ടി നടത്തുന്നത് ഭഗവാന്റെ നോട്ടം കൊണ്ടാണ് അല്ലെ. അപ്പൊ നോട്ടത്താലാണ് ഭൗതിക സൃഷ്ടി നടത്തുന്നത്. ഹരേ കൃഷ്ണ. ഒരുപാടുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് വായിച്ചുവിടാം. വേദസാക്ഷ്യം അനുസരിച്ച് മായിക വശീകരണ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഭൗതിക ശക്തിക്ക് മേലുള്ള ഭഗവാന്റെ കടാക്ഷത്തിന്റെ ഫലമാണ് ഈ ഭൗതിക സൃഷ്ടി അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഭഗവാൻ മഹത്തത്വത്തില് വീക്ഷണം നടത്തുമ്പോൾ എന്തുണ്ടാകുന്നു? ഈ ഭൗതിക സൃഷ്ടി നടക്കുന്നു. അസ്ഥിരമായ ഭൗതിക സൃഷ്ടി വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് അത്തരം ഭൗതികവാദത്താൽ ചാർവക മതത്താൽ വശീകരിക്കപ്പെട്ട ബദ്ധാത്മാക്കൾ നിശ്ചയമായും അറിയണം. അപ്പൊ ചാർവകന്മാരാണ് ഏറ്റവും വലിയ ഭൗതികവാദികൾ. അവരാണ് പറയുന്നത് ഇത് 6ാം നൂറ്റാണ്ടിലാണ് ഈ ചാർവക പ്രസ്ഥാനം
അവരാണ് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ശരീരം നമ്മൾ മരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, അത് അതിന്റെ ഒറിജിനൽ പ്ലേസിലേക്ക് തിരിച്ചു പോകുന്നു. മണ്ണിനോട്, അഗ്നിയോട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പോകും, ഒന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് ആസ്വദിച്ച് ജീവിക്കുക എന്നാണ് ഈ ഭൗതികവാദികൾ പറയുന്നത്. അതാണ്. അപ്പൊ അവരെന്താ അറിയണം എന്നാണ് ഇവിടെ പറയുന്നത്. അസ്ഥിരമാണ് ഈ ഭൗതിക സൃഷ്ടി എന്നത് മനസ്സിലാക്കണം. അതേപോലെ വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണ് ഇത്. അതായത് നമ്മൾ പഠിച്ചു, ഏതാണ് മരം? മരം ഏതാ? തലകീഴായിട്ട് നിൽക്കുന്ന മരം ഏതാണ്? ഭൗതിക ലോകമാകുന്ന അരയാൽ മരം അല്ലെ? ആൽമരം. അപ്പൊ തലകീഴായി നിൽക്കുന്ന ആൽമരത്തിനെ പോലെയാണ്. അതെന്ന് വെച്ചാൽ എന്താണ്? ഏതിന്റെയാണ്? നമ്മുടെ ആധ്യാത്മിക ലോകത്തിന്റെ ഒരു തലകീഴായിട്ടുള്ള ഒരു ഇമേജ് ആണ് ഏതാ? നമ്മുടെ ഭൗതിക ലോകം. അപ്പൊ അങ്ങനെയാണ് എന്നുള്ളത് ആര് മനസ്സിലാക്കണം? ചാർവകക്കാര് മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം വശ്യതയാർന്ന ചാർവക എന്ന് പറയുന്ന ഒരു പിന്നെ റിലീജിയസ് പീപ്പിൾ ആണ്. ചാർവകന്മാരെന്നാണ് അവരുടെ പേര് വരുന്നത്. 6-ാം നൂറ്റാണ്ടില്, BC 6-ാം നൂറ്റാണ്ടില്, ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടില് ബുദ്ധമതവും ഒക്കെ ഉടലെടുത്തില്ലേ? ജൈനമതവും ബുദ്ധമതവും ഒക്കെ ഉടലെടുത്ത്. അപ്പോൾ ഒരുപാട് പിന്നെ ആയിരക്കണക്കിന് ഏതുണ്ടായിരുന്നു, ഇതേപോലെയുള്ള വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം വേദമതത്തിന് എതിരായിട്ട് വന്നതാണ്. അപ്പൊ വേദമതം അധപ്പതിച്ചു അല്ലേ? അത് കാരണം വേദ സംസ്കാരം അധപ്പതിച്ചപ്പോൾ ധാരാളമായിട്ട് നവീകരണ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ഉടലെടുത്തു. റെഫോർമേറ്റീവ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഉടലെടുത്ത്. അതിലൊരു മൂവ്മെന്റ് ആണ് ഈ ചാർവക എന്ന് പറയുന്നത്. അപ്പൊ ചാർവകർ ആണ് എല്ലാം നശിക്കുന്നു, ആത്മാവ് ഒന്നില്ല എന്ന് പറയുന്നവരാണ് ഈ ചാർവകന്മാർ. അപ്പൊ നമ്മൾ മരിക്കുമ്പോൾ എല്ലാം ഇല്ലാതാകുന്നു, പിന്നെ ഒന്നും അവശേഷിക്കുന്നില്ല. അപ്പൊ തികച്ചും ഭൗതികവാദികൾ എന്ന് പറയുന്നത് ഈ ചാർവകന്മാരെയാണ്. ഒരു പുനർജന്മത്തിലൊന്നും വിശ്വസിക്കുന്നില്ല അല്ലെ? ആത്മാവിലെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നാണ് അവർ പറയുന്നത്. എന്ത് കിട്ടിയാലും കഴിക്കുക, ഏത് രീതിക്കും ജീവിക്കുക. അപ്പൊ അവിടെ മോറൽ പ്രിൻസിപ്പിൾസിനൊന്നും സ്ഥാനമില്ല. എങ്ങനെയും അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സദാചാര ബോധം വരുന്ന എന്താണ്? ആത്മാവിലൊക്കെ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ സദാചാര ബോധം വരുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ആത്മാവിൽ വിശ്വസിക്കാത്തത് കൊണ്ട് എന്താണ്? സദാചാര ബോധമൊന്നുമില്ല. അപ്പൊ കൊള്ളയടിച്ചാണെങ്കിലും, ആരെന്നെങ്കിലും പറിച്ചാണെങ്കിലും, അന്യന്റെ മുതൽ അപഹരിച്ചാണെങ്കിലും, ഏത് മാർഗത്തിലൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അതാണ് ഈ ചാർവക മതത്തിലെ വിശ്വാസം. അപ്പോ അവര് ആത്മാവിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? അത്തരം ഭൗതികവാദത്താൽ വശീകരിക്കപ്പെട്ട ബദ്ധാത്മാക്കൾ നിശ്ചയമായും അറിയണം എന്താണ്? ഇത് ഭൗതിക പ്രകൃതി അസ്ഥിരമാണ്. ഇത് ഏതിന്റെ തലകീഴായിട്ടുള്ള പതിപ്പാണ്? ആധ്യാത്മിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള പതിപ്പാണ്. നമ്മൾ 15-ാം അധ്യായത്തിൽ പഠിച്ചില്ലേ? ആ കാര്യമാണ് ഇവിടെ പറയുന്നത് ഭഗവത്ഗീതയിൽ. മാത്രമല്ല, അത്തരം വശ്യതയാർന്ന ഭഗവത് കടാക്ഷങ്ങളിൽ മയങ്ങിയവരെ പാപികളുടെ നിയന്താവായ യമരാജന്റെ ശാസനത്തിന് കീഴിൽ ആക്കുന്നു. അപ്പൊ പുണ്യം ചെയ്തവരെല്ലാം എവിടെ പോകും? സ്വർഗം തുടങ്ങിയ ഉപരിലോകങ്ങളിൽ പോകും. പാപങ്ങൾ ചെയ്തവര് എവിടെയും പോകും? നരകലോകങ്ങളിൽ, അധോലോകങ്ങളില്. പിന്നെ പ്രത്യേകിച്ചും ആരുടെ ശിക്ഷണത്തിലെത്തും? യമരാജന്റെ പണിഷ്മെന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെ? അപ്പൊ അവർക്ക് അവരുടെ കർമ്മം അനുസരിച്ചുള്ള പണിഷ്മെന്റ് അവർക്ക് ലഭിക്കുന്നു. അതിന് യമരാജന്റെ നാട്ടിലേക്കാണ് അയക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലേക്കാണ് അവർ പോകുന്നത്. ഭഗവാൻ മന്ദഹസിക്കുന്നത് സസ്നേഹം പല്ലുകൾ മുഴുവൻ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരുവൻ ഭഗവാന് പൂർണ്ണമായി സ്വയം അർപ്പിക്കുന്നവര് ആത്മാവായിട്ട് തീരുന്നു. അപ്പൊ ഭഗവാന്റെ മന്ദസ്മിതത്തില് അത് പൂർണ്ണമായിട്ടുള്ള ചിരിയാണ് അല്ലെ? ആ മന്ദസ്മിതത്തിൽ നമ്മൾ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട് ഭഗവാൻ ചിരിക്കുന്നത് അല്ലെ? വളരെ ഭംഗിയായിട്ടാണ് ചിരിക്കുന്നത് അല്ലെ? അപ്പോൾ നമ്മളും അതിൽ മയങ്ങും ചിരിയില്ല. അതാണ്. അപ്പൊ ആ സ്നേഹം, അത് സ്നേഹത്തോടെയുള്ള എന്ന് വെച്ചാൽ മനസ്സിൽ ഒരു കാലുഷ്യവും ഇല്ലാതെയാണ് ഭഗവാന്റെ
ആ മന്ദസ്മിതം അതിലെന്ത് ചെയ്യുന്നു? അപ്പോ ആ ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ഭക്തരായിട്ട് മാറുന്നു. അതായത് നമ്മൾ ഭഗവാനെ ഏതായിട്ട് കാണുന്ന, ആരോടും പ്രത്യേകിച്ച് കൂറൊന്നുമില്ലാത്ത എല്ലാവരുടെയും പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന എല്ലാവരെയും പുത്രന്മാരായിട്ട് മക്കളായിട്ട് കാണുന്ന ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മൾ ഭഗവാന്റെ ഭക്തരായിട്ട് തീരും. അല്ലാതെ ആരെ പോലെ ആകരുതെന്നാണ് പറയുന്നത്. ചാർവകക്കാരെ പോലെ ആകരുത്. അവരെ പറയുന്ന ചാർവകന്മാർ എന്നാണ് പറയുന്നത്. അവരെ പോലെ നമ്മൾ ആകരുത്. അപ്പൊ വിരാട് പുരുഷന്റെ ഓരോ ഭാഗങ്ങളും കൂടെ പറഞ്ഞ് ഏതാണ്? പുഞ്ചിരി മായയാണ്, പിന്നെ ഏതാണ്? നോട്ടം, വീക്ഷണം എന്ന് പറയുന്ന ഏതാണ്? ഈ സംസാര ഇതായിട്ടാണ് വരുന്നത്. സംസാരം, സംസാരമാണ്, സംസാര ലോകം അല്ലെ? നമ്മുടെ ഈ ഭൗതിക ലോകമാണ് സംസാര ലോകമാണ്. രണ്ടുപേര് പല്ലുകൾ എന്ന് പറയുന്നത് സ്നേഹമാണ് കാണിക്കുന്നതാണ്, അഫക്ഷനാണ് കാണിക്കുന്നതെന്നാണ്. ഈ രണ്ടുപേര് പല്ലുകൊണ്ടല്ലേ ചിരിക്കുന്നത്. നമ്മളെപ്പോഴും ചിരിക്കുന്ന എന്താണ്? നമുക്ക് ഇഷ്ടം തോന്നുമ്പോഴല്ലേ നമ്മൾ ചിരിക്കുക, ആണോ? അതാണ് പറയുന്നത്. അപ്പൊ അഫക്ഷനെ കാണിക്കുന്നതാണ് ഈ രണ്ടുപേര് പല്ലുകൾ എന്നാണ്. യമരാജാവാണ് ആരാ? ഈ ദ്രംഷ്ടങ്ങളായിട്ട് വരുന്നത്. പിന്നെ ഏതാണ്? പിന്നെ വേദ മന്ത്രങ്ങളെന്ന് പറയുന്നത് വശീകരിക്കുന്ന മായാശക്തി. അതെ, മായാശക്തിയാണ്. പിന്നെ വേദം എന്താണ് പറയുന്നത്? മന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോമാർഗം എന്ന് വെച്ചാൽ പാസേജ് അല്ലെങ്കിൽ പാത്ത്, വഴി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് ഇവിടെ നമ്മൾ പഠിച്ചത്. വഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേദ പതിദാന